ഇന്ന് നമ്മോടൊപ്പം ഓണവിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ എത്തിയിരിക്കുന്നത് നിങ്ങൾക്കേറെ പ്രിയപ്പെട്ട മലയാളി പ്രേക്ഷകരെ കൊടുകൂടാ ചിരിപ്പിച്ച് ദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ട സുരാജ് വെഞ്ഞാറമൂടാണ്. അദ്ദേഹത്തെ നമുക്ക് സ്വാഗതം ചെയ്യാം. ഹായ്. ഈ ഓണത്തിന് എന്താണ് പ്രേക്ഷകർക്ക് ഇപ്രാവശ്യം സമ്മാനമായിട്ട് കൊടുക്കാനുണ്ടാവുക? ഈ വർഷത്തെ എൻ്റെ ഓണസമ്മാനം എന്ന് പറയുന്നത് ഭയ്യ ഭയ്യ എന്ന ചിത്രമാണ്. കുടുംബസമേതം പോയിരുന്ന് കാണാൻ പറ്റിയ ഒരു സിനിമയാണ് ഭയ്യ ഭയ്യ. അതിൽ ഉഡായിപ്പ് സോമൻ എന്ന ഒരു ക്യാരക്ടറാണ് ഞാൻ. പേര് തന്നെ അതെ, ഒരു ഉഡായിപ്പുണ്ട്. അതിൻ്റെ സസ്പെൻസ് ഞാൻ പറയുന്നില്ല, അതുകൊണ്ട് അതിലോട്ട് കടക്കുന്നില്ല. ബിജു മേനോനും ചാക്കോച്ചനുമായിട്ട് വീണ്ടും ഒരുമിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പോൾ ഇവർ ഒരുമിക്കുന്നെന്ന് പറയുമ്പം തന്നെ പ്രേക്ഷകർക്ക് നല്ല പ്രതീക്ഷയുണ്ട്. നല്ല ചിരിയായിരിക്കും, ചിരിക്കാനുണ്ടാവും. അതെ. അപ്പോൾ അതുകൊണ്ട് അവരോടൊപ്പം എനിക്കും ത്രൂ ഔട്ടായിട്ട് ഉള്ളൊരു ക്യാരക്ടറാണ് ഈ സോമൻ എന്ന ക്യാരക്ടർ. ക്യാരക്ടറിനെ കുറിച്ച് കുറച്ചുകൂടി എന്തെങ്കിലും പറയാമോ? എന്താണ് ക്യാരക്ടറിൻ്റെ ബേസ്? പക്ഷെ അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഇതങ്ങ് പോകും. ഒരു നോർമലായിട്ട് പറഞ്ഞു, ശരിക്കും ജോലി ചെയ്യാനൊക്കെ മടിയുള്ള ഒരു ക്യാരക്ടറാണ് എല്ലാവരും. അതായത് കേരളത്തിൽ ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഇങ്ങനെ ഒരു കഥ പറയുന്നത്. ബംഗാളിയിൽ നിന്ന് വന്ന, ബംഗാളിയിൽ നിന്ന് കേരളത്തിലേക്ക് എത്തിയ ആൾക്കാരുടെ കഥയാണ്. അതിൽ ബംഗാളിയിൽ നിന്ന് വരുന്നത് നമ്മുടെ ബിജു മേനോനാണ്, ബംഗാളി ബാബുവായിട്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് വരുന്നത് ഇതുപോലെ കെട്ടിടം പണിക്കാണ്. അപ്പോൾ അതാണ് മെയിൻ നമ്മുടെ സിനിമയെന്ന് പറയുന്നത്, കെട്ടിടം പണി. കെട്ടിടം പണിയായിട്ട് ഉൾപ്പെടുന്ന കോമഡികൾ, പിന്നെ അതിൽ ഓരോരോ ക്യാരക്ടേഴ്സ് വരുന്നു. കുഞ്ചാക്കബോബനും ബിജു മേനോനും തമ്മിലുള്ള കെമിസ്ട്രി എല്ലാവർക്കും അറിയാവുന്നതാണ്. അതിലൂടെ സുരാജ് എന്ന ആക്ടറോട് ചേരുമ്പോൾ എങ്ങനെയായിരുന്നു ആ ലൊക്കേഷൻ കാര്യങ്ങളും രസവും? മീൻസ് നല്ല തമാശയുള്ള ലൊക്കേഷനായിരുന്നു. പിന്നെ അതിൻ്റെ ഡയറക്ടർ ജോണി ആൻ്റണി തന്നെ നല്ല ഹ്യൂമർ എപ്പോഴും സംസാരിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ തിരക്കഥാകൃത്ത് ബെന്നി പി നായരമ്പലം, പുള്ളിയുടെ എല്ലാ ചിത്രങ്ങളിലും അഭിനയിക്കാനൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അണ്ണൻ തമ്പി, പിന്നെ അണ്ണൻ തമ്പി പോലെ ഇങ്ങോട്ട് എല്ലാ സിനിമകളിലും. അപ്പോൾ അതിൽ ഒരു മുഴുനീള ക്യാരക്ടറാണ് ഈ സോമൻ. ഇവരുമായിട്ട് തിരിച്ച് ഒരു ബോഡിയുമായിട്ട് ബംഗാളിലേക്ക് പോകുന്നതാണ് ഇതിൻ്റെ കഥ. നാഷണൽ അവാർഡിലേക്ക് വരാൻ, നാഷണൽ അവാർഡ് ലഭിച്ചതിന് ശേഷം എനിക്ക് തോന്നുന്നു ആദ്യത്തെ പടമാണോ റിലീസ് ആകാൻ പോകുന്നത്? അല്ലല്ല, ഇതിനു മുമ്പ് റിലീസായി. അതിനുശേഷവും അതിന് മുമ്പും ഉള്ളൊരു ഒരു സ്റ്റേജ് എന്ന് പറയാമോ? എന്തെങ്കിലും വ്യത്യാസം തോന്നുന്നുണ്ടോ? അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നും തോന്നിയിട്ടില്ല. നാഷണൽ അവാർഡ് കിട്ടി, വളരെ സന്തോഷം. പിന്നെ എന്ന് വെച്ചിട്ട് ഇനി ഈ നാഷണൽ അവാർഡ് കിട്ടിയത് കൊണ്ട് നല്ല നല്ല വേഷങ്ങൾ എന്നെ തേടി വരികയാണെങ്കിൽ വളരെ സന്തോഷം. നാഷണൽ അവാർഡ് കിട്ടിയതിന് ശേഷം അങ്ങനത്തെ തന്നെ വീണ്ടും അത് വന്നിരുന്നു. ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ 22 വർഷങ്ങൾക്ക് ശേഷം പുള്ളി സംവിധാനം ചെയ്യുന്ന തിരക്കഥ എഴുതി, പാട്ട് എല്ലാം പുള്ളി തന്നെയാണ്. അപ്പോൾ ആ സിനിമയിൽ വളരെ നല്ലൊരു ക്യാരക്ടർ റോള് എനിക്ക് കിട്ടി. അത് കഴിഞ്ഞു, ഷൂട്ടിംഗ് പൂർത്തിയായി. ഓണം കഴിഞ്ഞിട്ടാണ് അതിൻ്റെ റിലീസ്. ബയ്യാബയ്യയുടെ ലൊക്കേഷൻ എനിക്ക് തോന്നുന്നു ട്രാവലോഗ് പടമായിരുന്നു. അതെ, കോട്ടയം, കൊൽക്കത്ത, പിന്നെ എറണാകുളം അല്ലേ? കൽക്കട്ടയിൽ ആദ്യമായിട്ടാണ് ഞാൻ പോകുന്നത്. എങ്ങനെയായിരുന്നു ബംഗാൾ? ബംഗാളിലൊക്കെ ശരിക്കും ഭയങ്കര രസമുള്ള സ്ഥലമാണ്. നമ്മൾ ഇംഗ്ലണ്ടിൽ ചെന്നിറങ്ങിയ ഒരു പ്രതീതിയാണ്. ഇംഗ്ലണ്ടാണ്, അതായത് നമ്മുടെ പിന്നെ ഈ ഇംഗ്ലണ്ടുകാർ ഏറ്റവും കൂടുതൽ അവസാനം പോയത് എനിക്ക് തോന്നുന്നു അവിടെ നിന്നാണ്. അതെ, ഓക്കെ. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഇംഗ്ലണ്ടിലെ ആ പ്രകൃതി പത്രങ്ങൾ അവിടെ ഉണ്ട്. അതെ, അതെല്ലാം അവിടെ ഉണ്ട് കാണാൻ. പക്ഷേ ആൾക്കാർ ബംഗാളികളാണ്, അതുകൊണ്ട് തന്നെ കുറച്ച് വൃത്തികേടായി കിടക്കുന്നു എന്നുള്ളതല്ലാതെ കറക്റ്റ് ആ മോഡലിൽ തന്നെയാണ്. നാഷണൽ അവാർഡ് കിട്ടിയ ശേഷം ഇപ്പോൾ കൽക്കത്തയിൽ ചെന്നു. അവിടെ ഇപ്പം ദേശീയ മാധ്യമങ്ങൾ ശ്രദ്ധ ആയിരിച്ച ഒരു വ്യക്തിത്വമാണ് ഇപ്പോൾ സുരാജ് വെഞ്ഞാറമൂടു. അവിടെ അത് ആരെ തിരിച്ചറിയുക, അല്ലെങ്കിൽ പെട്ടെന്ന് വന്ന് പരിചയപ്പെടുക, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഈ അവാർഡിൽ ഉണ്ടായിരുന്നു? അവിടെ ചെന്നപ്പോൾ ലൊക്കേഷനിൽ ഞാൻ ചെന്ന അന്ന് തന്നെ ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ഒരു മാധ്യമപ്രവർത്തകൻ വന്നിട്ട് എന്നോട് ഇങ്ങനെ സംസാരിച്ചു. നമ്മളെല്ലാം എല്ലാ വിഷ്വലും എല്ലാം കൊടുത്തിരുന്നു, വിരോധമില്ലെങ്കിൽ നമുക്കൊരു ഫോട്ടോ എടുക്കാം എല്ലാവർക്കും കൂടി എന്ന് പറഞ്ഞ്. അങ്ങനെ ബിജു ചേട്ടനെയും ചാക്കോച്ചനെയൊക്കെ വിളിച്ച് നമ്മളെല്ലാവരും കൂടി ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. പിന്നെ അവിടെയുള്ള പല മലയാളികളും ഇതറിഞ്ഞു. അതിനുശേഷം അവരും ലൊക്കേഷനിൽ വരാൻ തുടങ്ങി, നമ്മളെ ട്രീറ്റ് ചെയ്തു. വളരെ രസകരമായ ഒരു യാത്രയായിരുന്നു ബംഗാൾ. ഇന്ത്യയിൽ എവിടെ പോയാലും ഇപ്പോൾ തിരിച്ചറിയാൻ പറ്റുന്നു എന്നൊരു ഒരു പ്രത്യേക സന്തോഷം കൂടെ മനസ്സിലില്ലേ? തീർച്ചയായിട്ടും. ഓണക്കാലത്തെക്കുറിച്ച് വരാം. എന്താണ് ഓണം എന്ന് പറയുമ്പോൾ എന്താണ് ആദ്യം മനസ്സിൽ വരിക? ഒരു
സുരാജ് വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞൊരു ആക്ടറിൻ്റെ മനസ്സ്. ഓണം എന്ന് പറയുന്നത് ശരിക്കും പഴയ കാലത്ത് ഓണം തന്നെയാണ്, എൻ്റെ കുട്ടിക്കാലത്ത്. അതാണ് ശരിക്കും ഞാൻ ആസ്വദിച്ച ഓണങ്ങളെന്ന് പറയുന്നത്. ഞാൻ ഈ പ്രോഗ്രാമിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഓണം വീട്ടിൽ കൂടുക അങ്ങനെയൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള സമയങ്ങളായിരുന്നു. കാരണം കൂടുതലും പ്രോഗ്രാം സ്ഥലത്തായിരിക്കും. പട്ടിണിയുടെ ഓണമുണ്ട്, കാരണം ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് നിന്ന് നമ്മൾ തിരിച്ചിട്ട് വൈകുന്നേരം, അപ്പോൾ രാവിലെ തന്നെ തിരിക്കേണ്ടി വരും. ചിലപ്പോൾ ഉച്ചയ്ക്ക് പട്ടിണി കിടന്നിട്ടുള്ള ഓണങ്ങൾ, ഇല്ലെങ്കിൽ കമ്മറ്റി വക സാമ്പാറും ഇത് മാത്രം കിട്ടുന്ന ഓണങ്ങളും ഒരുപാട് ഉണ്ടിട്ടുണ്ട്. ചെറുതിലെയുള്ള കുട്ടിക്കാലത്തുള്ള ഓണം എന്ന് പറയുമ്പം ഈ 10 ദിവസവും നമുക്കറിയാം, പത്ത് ദിവസം എന്ത് ചെയ്യണം, എന്തൊക്കെയാണ്, അതിന് നേരത്തെ തന്നെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് ആ 10 ദിവസവും 10 എന്ന് പറയാം 7 ദിവസം അടിച്ച് പൊളിയാം. പന്ത് കളി, പിന്നെ കുറ്റിയും കോലും കളിക്കാൻ പോകും, എല്ലാ കളിയിലും ഊഞ്ഞാലാട്ടം, ഉറിയടി, കണ്ണുകൊത്തി കളി എന്ന് വേണ്ട സർവത്ര മത്സരങ്ങൾക്കും പോകും. പിന്നെ ക്ലബ്ബുകൾ ഇഷ്ടംപോലെ ഉള്ള സ്ഥലമായിരുന്നു. നമ്മുടെ ഒരു 8 പഞ്ചായത്തുകളിൽ കൂടി ഏകദേശം ഒരു 10-37 ക്ലബ്ബുകളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ഓണം എന്ന് പറയുമ്പോൾ വളരെ മാറിക്കഴിഞ്ഞു. ജനറേഷൻ ഓണത്തിൻ്റെ പതിയാണല്ലേ, അങ്ങനെയൊക്കെ ആലോചിച്ചെടുക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. 2 നാഷണൽ അവാർഡ് പിന്നെ ഒരുമിച്ച് അഭിനയിക്കുന്ന ഒരു പടം കൂടിയാണ് ഭയ്യ ഭയ്യ. എന്തായിരിക്കും പ്രേക്ഷകർക്ക് അതിൽ നിന്ന് പ്രതീക്ഷ ഉണ്ടാവും? പ്രേക്ഷകർക്ക് എന്താ, അന്ന് ചാനലൊക്കെ ഇങ്ങനെ വന്ന് നിന്നവിടെ 2 നാഷണൽ അവാർഡ് ഒരുമിക്കുകയാണ്, എന്ത് തോന്നുന്നു? നമുക്കിപ്പോ എന്താ തോന്നുന്നു, അഭിനയിക്കാൻ തോന്നുന്നു, അതല്ലാതെ വേറൊന്നും ഇല്ല. ഈ നാഷണൽ അവാർഡ് മേടിക്കാൻ പോയ ഡൽഹിയിൽ പോയിട്ട് ഒരുപാട് സംഭവങ്ങൾ, എന്തായിരുന്നു ആ ഒരു ഫീലിംഗ്സ്? വല്ലാത്തൊരു അവസ്ഥയാണല്ലോ, രാജ്യം തന്നെ മുഴുവൻ ഒറ്റനോക്കുന്നൊരു. പിന്നെ വളരെ അഭിമാനകരമായ നിമിഷമാണ്, കാരണം ഇത്തവണ കേരളത്തിന് അവാർഡുകൾ വളരെ കുറവായിരുന്നു, നാഷണൽ അവാർഡ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളവിടെ ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ കേരളത്തിനെ പ്രതിനിധീകരിച്ച് വരുന്നതെന്ന് പറയുമ്പം തന്നെ നമുക്കൊരു വലിയ സന്തോഷാഭിമാനമാണ്. ഇത്രയും പല ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ പല പല പിന്നെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആൾക്കാർ വരുമ്പോൾ നമുക്കത് ഒരു പ്രത്യേക ഒരു ഫീലിങ്സാണ്. അതിനകത്തിരിക്കുമ്പോൾ തലേ ദിവസം റിഹേഴ്സലുണ്ട്, പിറ്റേ ദിവസമാണ് പ്രസിഡന്റ് വരുന്നതുകൊണ്ട് പ്രസിഡന്റിനെ നമ്മൾ ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ പാടില്ല. ഇങ്ങോട്ട് തരുന്നെങ്കിൽ മാത്രം ടച്ച് ചെയ്യാം, അല്ലാതെ ടച്ച് ചെയ്യാൻ പാടില്ല. അപ്പം AK-47 ഉണ്ട്, ഒറ്റപ്പടി 47 എണ്ണം കയറി പോകും. അപ്പം അതുകൊണ്ട് അതൊന്നും നടക്കത്തില്ല. അതുകൊണ്ട് തലേ ദിവസം റിഹേഴ്സൽ. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ മാത്രം ഞാൻ ചെല്ലുന്നതുകൊണ്ടാണോ എന്തോ തലേ ദിവസം റിഹേഴ്സൽ എന്നതെന്ന് എനിക്ക് ഡൗട്ട് അടിച്ച്. അങ്ങനെ സലീമേട്ടനൊക്കെ വിളിച്ചു വെച്ചോ, പറഞ്ഞ് ഇല്ല തലേ ദിവസം അത് റൂൾസ് ആണ്. അങ്ങനെ എന്നെ മാത്രം തലേ ദിവസം റിഹേഴ്സൽ ഉണ്ട് സുരാജ് പറഞ്ഞ, ഞാൻ പറഞ്ഞു റിഹേഴ്സലായ ഇത് പ്രോഗ്രാമൊന്നും അല്ലല്ലോ, ഇത് പിന്നെ പ്രസിഡന്റ് കയ്യിൽ നിന്ന് വാങ്ങുന്നതല്ലേ. അതല്ല സുരാജ്, അത് റൂൾസിലുള്ളതാണ്. തലേ ദിവസം പ്രസിഡന്റ് ആ പോകുന്ന ടൈമിങ് ഇതെല്ലാം കറക്റ്റ് ആയിരിക്കും. അതിനകത്തിരിക്കുമ്പോ നമ്മള് മൊബൈൽ സ്വിച്ച് ഓഫ് ആക്കി അനങ്ങാതിരുന്നു. അവര് തന്നെ പറഞ്ഞു പറഞ്ഞു ഭയങ്കര ഇതിലേക്ക് ഹൈപ്പിലേക്ക് കൊണ്ടുവെക്കും. അപ്പൊ പിന്നെ നമ്മള് മിണ്ടാതിരിക്കും, ഇല്ലെങ്കിൽ ഒന്ന് കൈയടിക്കണമെന്ന്, അതൊന്നും അടിക്കാൻ പറ്റില്ല. ഗർഭശ്രീമാർ എന്ന് പറഞ്ഞൊരു പടത്തിലേക്ക് ഒരു ഡാൻസ് ഉണ്ടായിരുന്നു ഷാജോൺ ചേട്ടനായിട്ട്, എന്താ നല്ല ഡാൻസ് ആയിരുന്നു, എന്തായാലും നല്ല പ്രേക്ഷകർ സ്വീകരിച്ചിരിക്കുന്നത്. അതിന് വല്ല തയ്യാറെടുപ്പുകളോ അല്ലെങ്കിൽ? ഇല്ല, ഡാൻസിന് അങ്ങനെ പ്രത്യേകിച്ച് തയ്യാറെടുപ്പൊന്നുമില്ല, നമ്മൾ ഒന്നിലും മാറി നിൽക്കത്തില്ല. ഇപ്പൊ എന്തിനു എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇത് പറ്റും എന്നുള്ളൊരു വിശ്വാസം ഉണ്ടെങ്കിൽ അത് പൂർണ്ണ മനസ്സോടുകൂടി ഞാൻ അതിൽ ശ്രദ്ധ ചെലുത്തും. അറിയില്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കും. അങ്ങനെ പഠിച്ച് ചെയ്തതാണ് അതിലെ ഡാൻസ്. ഇപ്പോൾ ഈ ഭയ്യ ഭയ്യ എന്ന് പറയുന്ന സിനിമയിലും ഓണത്തിന് എൻ്റെ ഗിഫ്റ്റായിട്ട് ഓണസദ്യയായിട്ട് ഞാൻ പ്രേക്ഷകർക്ക് കൊടുക്കുന്ന ഭയ്യ ഭയ്യ എന്ന സിനിമയിലും നന്നായിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ചിന്താഗതി. ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നല്ലോ, വേണ്ടിയില്ലായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ പ്രേക്ഷകരും പറഞ്ഞു, ഇല്ല അത് പാടാൻ ശരിക്കും അതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറും എല്ലാവരും കൂടെ എന്നെ നിർബന്ധിക്കുകയാണ് ചെയ്തത്. അത് പിന്നെ പറഞ്ഞ ഫോക്ക് ഗാനമായതുകൊണ്ട് ഈ ഷഡ്ജം പിന്നെ സംഗതി അതൊന്നും നോക്കേണ്ടി വന്നില്ല. അവർ പാടി വെച്ചു, അത് കേട്ടിട്ട് ഞാൻ അങ്ങ് പാടി. ഭയ്യ ഭയ്യയുടെ ലൊക്കേഷൻസ് മീൻസ് കൽക്കത്ത അല്ലെങ്കിൽ എറണാകുളം, ഈ ബിജു മേനോൻ കുഞ്ചാക്കോ ഇവരായിട്ടുള്ള യാത്രകൾ, ലൊക്കേഷൻ്റെ ഏതെങ്കിലും തമാശകളോ അല്ലെങ്കിൽ തമാശ അല്ല, ഒരു ലൊക്കേഷനിൽ ഇഷ്ടംപോലെ തമാശകളുണ്ട് സംഭവിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് മറക്കാനാവാത്ത, ഞാൻ ഈ ബോഡിയുമാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു അവിടുത്തെ ഹൈവേ ഉണ്ടല്ലോ, ചെന്നൈയിലാണ് ഷൂട്ട്, ചെന്നൈയിലല്ല സോറി കൽക്കത്തയിൽ നിന്ന് നമ്മൾ ഷൂട്ട് ചെയ്തത് കമ്പൻ തേനി എന്ന് പറയുന്ന കമ്പൻ തേനി റൂട്ടിലാണ്.
അവിടെ നാഷണൽ ഹൈവേയാണ്. ഹൈവേയിൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ വലിയ റോഡല്ലേ, 8-10 വരി പാത, അതിങ്ങനെ വണ്ടി അടിച്ചുവിട്ട് വരും. നമ്മൾ ലോറിയിൽ ഇങ്ങനെ പോകുന്നു, അതായത് സൂര്യൻ അവിടുന്ന് 1.5 കിലോമീറ്റർ ഉള്ളു സൂര്യനിലേക്ക്. അപ്പം ചൂടറിയാൻ പറ്റുമല്ലോ, ആ ചൂടത്ത് വേണം ലോറിയിൽ കിടക്കാൻ. അവിടെ കോമഡിയൊന്നും വരത്തില്ല, ഇങ്ങനെ കത്തിക്കരിഞ്ഞ് കിടക്കുകയാണ്. ഈ കിടക്കുന്ന സമയത്ത് വണ്ടി നമ്മളിങ്ങനെ വന്ന് ഷൂട്ട് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറെടുത്ത് പറഞ്ഞു, ബാക്കിൽ നിന്ന് വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത് ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ വണ്ടിയെല്ലാം 240 സ്പീഡിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അസോസിയേറ്റ് ഡയറക്ടർ അസിസ്റ്റൻറ്റ് ഡയറക്ടറെടുത്ത് പറഞ്ഞു, ഡോ വണ്ടി ഒന്ന് നിർത്തണോ എന്ന് പറഞ്ഞു. വണ്ടി നിർത്ത്, ചെറുത്ത് നിർത്താൻ പറഞ്ഞു. അപ്പോൾ അവൻ ചാടി ഇറങ്ങിയിട്ട് ഒരു ഡയലോഗും പറഞ്ഞിട്ട് ആൾ പറഞ്ഞത്, എൻ്റെ പൊന്ന് സാറേ, എന്നെ പറഞ്ഞു വിട്ടാലും കുഴപ്പമില്ല, 240 മൈല് സ്പീഡ് വരുന്ന വണ്ടി ഞാൻ എങ്ങനെ കൈ കാണിച്ച് നിർത്തും. പുള്ളി അവിടെ കോഴിക്കോടാ, കണ്ണൂർ കാരനാ. എങ്ങനെ നിർത്തും നിങ്ങൾ പറയീ? അങ്ങനെ കുറേ ഹ്യൂമറുകളുണ്ട്. പക്ഷെ ആ വെയിലത്ത് ഹ്യൂമറുകളെല്ലാം മറന്നുപോയി, കത്തി കരിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ജോണി ആന്റണി എന്ന ഡയറക്ടറെ വീട്ടിൽ ആദ്യമായിട്ടാണോ? അല്ല, ഇതിനു മുമ്പ് തുറുപ്പുകുലാൻ അങ്ങനെ തുടങ്ങിയ ഒരു 2 ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇത് 3-ാമത്തെ സിനിമയാണ്. പ്രൊഡക്ഷൻ ടീം ഹൗളിപോട്ടൂർ, ഹൗളിപോട്ടൂറിൻ്റെ ഇതിനു മുമ്പുള്ള സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പ്രൊഡക്ഷൻ ടീം എല്ലാവരും നല്ല ഒരേ മനസ്സിലുള്ള ഒരു ഭയങ്കര രസകരമായിട്ടുള്ള ഷൂട്ടിംഗ് ആയിരുന്നു. പിന്നെ ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായിരുന്നു. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലാവസ്ഥയുടെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കൽക്കത്തെ ചെന്നപ്പോൾ ഉള്ള ബുദ്ധിമുട്ട്, ഒരുപാട് കഷ്ടപ്പെട്ട് എടുത്ത ഒരു സിനിമയാണ്. സാധാരണ എൻജോയ് ചെയ്ത് നമ്മളിങ്ങനെ ഷൂട്ട് ചെയ്തതെന്നല്ല, ഒരുപാട് പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്ത് നിന്ന് ഷൂട്ട് ചെയ്ത ഒരു സിനിമയാണ്. അപ്പം ആ സിനിമ ഇത്രയും വിജയം എന്ന് ആൾക്കാർ പറയുമ്പോൾ അതിന് സത്യം പറഞ്ഞപ്പോഴാണ് വലിയ സന്തോഷം തോന്നുന്നത്. എന്തായാലും പ്രേക്ഷകർ അത് സ്വീകരിച്ചിരിക്കുന്നു, അതിന് തെളിവാണല്ലോ നമ്മൾ കാണുന്നത്. ഫാമിലിയെ കുറിച്ച് എന്തെങ്കിലും? ഓണത്തിന് ഫാമിലിയുടെ അടുത്ത് പോകാൻ സാധിച്ചിട്ടില്ല. എന്തായാലും ഇത് കഴിഞ്ഞിട്ട് വരുന്ന 22-ാം തീയതി ഫാമിലിയുമായിട്ട് ഓണം ആഘോഷിക്കും വീട്ടിൽ, അച്ഛനും അമ്മ എല്ലാവരുമായിട്ട്. പുതിയ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ് ഇപ്പം? പുതിയത് ഇത് കഴിഞ്ഞിട്ട് സജി സുരേന്ദ്രൻ്റെ പടം, പിന്നെ വീണ്ടും വൈശാഖിൻ്റെ പടം. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കസിൻസ്. നമ്മൾ 4 പേരാണ്, ചാക്കോച്ചൻ, ഇന്ദ്രജിത്ത്, ഞാൻ, പിന്നെ ജോജുമാള. ബാംഗ്ലൂരാണ് ഇപ്പോൾ ഷൂട്ടിംഗ്, കസിൻസിൻ്റെ ഷൂട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂർ. പിന്നെ ഇവിടെ നിന്ന് നേരെ ഹംപിയിൽ പോകുന്നുണ്ട്. അങ്ങനെ പിന്നെ ലാസ്റ്റ് എറണാകുളത്ത് ഷൂട്ടും. ഇനി വരാനിരിക്കുന്ന പ്രോജക്റ്റുകളും ഒരു ചിരിയുടെ മാലപ്പടക്കം തന്നെയാണോ പ്രേക്ഷകർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്? അതെ, കസിൻസിലും ഔട്ട് ആൻഡ് ഔട്ട് ഹ്യൂമർ സിനിമയാണ്. തുടക്കം മുതൽ അവസാനം വരെയും, പിന്നെ നല്ല ത്രില്ലിംഗ് ആയിട്ടുള്ള ക്ലൈമാക്സ്, വെട്ടിക്കെട്ട് ക്ലൈമാക്സുമാണ്. അപ്പോൾ പിന്നെ ഒരു മാസ് എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്. വൈശാഖിൻ്റെ എല്ലാ സിനിമകളിൽ നിന്നും വളരെ വ്യത്യസ്തമായ ബിഗ് ബജറ്റ് സിനിമയും കൂടിയാണ്. അത്രയും സാധനങ്ങളുണ്ട് ഇതിലെ, പാട്ടുകളായാലും എല്ലാം, അതൊക്കെ വളരെ ഗംഭീരമായിട്ട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കസിൻസ് എന്ന സിനിമയിലെ എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് പോളി എന്നാണ്. അപ്പോൾ എൻ്റെ അനുജനായിട്ടാണ് ജോജുമാള, പിന്നെ അയാളുടെ ക്യാരക്ടറിൻ്റെ പേര് ടോണി, പിന്നെ സാം എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചാക്കോച്ചൻ, ജോർജി ആയിട്ട് ഇന്ദ്രജിത്ത്, പിന്നെ 2 നായികമാരുണ്ട്. എനിക്ക് നായികയുണ്ട്. ആ അതൊന്നും ഞാൻ പുറത്തു വിടില്ല, ഇതൊക്കെ സിനിമ റിലീസാകുമ്പോൾ കണ്ടാൽ മതി. അപ്പോൾ ഭയ്യ ഭയ്യ ആരെങ്കിലും കാണാനുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തിയേറ്ററിൽ പോയി കാണുക. ഇപ്പോൾ ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞു, വളരെ നല്ല സിനിമയാണ്. അതായത് ഇപ്പോൾ ഇറങ്ങിയതിൽ എനിക്ക് തോന്നുന്നു ത്രൂ ഔട്ട് ചിരിക്കാനും നമുക്ക് ഇത്രയും സ്ഥലങ്ങൾ കാണാനും, പിന്നെ ബംഗാളിലുള്ള ആൾക്കാരുടെ കഷ്ടപ്പാട് ഇവിടെ വന്നിട്ടുള്ള, നമ്മളെ ഇവിടെ കാണുന്ന ബംഗാളികളെന്ന് നമ്മൾ വിളിക്കുന്ന ആൾക്കാർ അവിടെ ചെന്ന് നേരിട്ട് കണ്ടപ്പോൾ എന്താണ് അവിടെ, പിന്നെ വളരെ ദാരിദ്ര്യം നിറഞ്ഞൊരു സിറ്റുവേഷനാണ്. കാരണം അവിടെയൊക്കെ എനിക്ക് തോന്നുന്നു ശമ്പളങ്ങൾ ഇപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ജോലി ചെയ്യുന്നവർക്ക് 200-something, 230 എത്ര രൂപയുള്ളൂ. അപ്പോൾ അവർ ഈ കേരളത്തിൽ വന്നത്, കേരളത്തിൽ വന്ന് പണിയുമ്പോൾ അവർക്ക് 600-750 രൂപ വരെ കിട്ടുന്നുണ്ട്. അപ്പോൾ ബംഗാളികൾക്ക് കേരളം എന്ന് പറയുന്നത് അവരുടെ ഗൾഫാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കണക്കിന്, എനിക്ക് തോന്നുന്നു കണക്കനുസരിച്ചിട്ട് 30 ലക്ഷം ബംഗാളികൾ ഇവിടെ ഉണ്ടെന്നാണ് കേരളത്തിൽ, അത് കണക്കിൽ. അപ്പോൾ എന്തായാലും 50 ലക്ഷം വരെ കാണാമായിരിക്കും.
പക്ഷേ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബംഗാളികൾ ഇവിടെ വരുന്നു, നമ്മൾ പുറത്ത് വിദേശ രാജ്യങ്ങളിൽ പോയി പണിയെടുത്ത് അവർക്കിവിടെ വരുമാനം കൊണ്ടു കൊടുക്കുന്നു. അപ്പോൾ ഇനി വരും കാലങ്ങളിൽ ഇനിയിപ്പോൾ അവരവിടെ കല്യാണം കഴിച്ചു തുടങ്ങി, ഇനി നമ്മുടെ കേരളത്തിൽ ബംഗാളികൾ മാത്രമായി പോകൂന്നും പോകും. ആ ഇപ്പം മഴയൊന്നും ഇല്ല. കാര്യം വെച്ചാൽ മഴ പെയ്യാനായിട്ട് കാർമ്മികമെല്ലാം ഉരുണ്ടുകൂടി ഇങ്ങനെ പെയ്യാനായിട്ട് നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന അത്രയും ബംഗാളികളാണ്, മലയാളികളില്ല. ഉടനെ ഇത് വല്ല ബംഗാളിലോ വേറെ എവിടെയെങ്കിലും ഒക്കെ പോയി പെയ്യും. അത് കാരണം ഇപ്പോൾ ആ അത് കാരണം ഇപ്പോൾ മഴ പോലും പെയ്യാറില്ല. പേരറിയാത്തവൻ എന്ന ഒരു മൂവിയിലാണ് നാഷണൽ അവാർഡ് കിട്ടിയത്. പക്ഷെ ഇതുവരെ അത് പ്രേക്ഷകർക്ക് കാണാൻ സാധിച്ചിട്ടില്ല, എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. അത് അത് ഉടനെ തന്നെ റിലീസാക്കാത്ത കാരണങ്ങളുണ്ട്. അത് ഒന്ന് ഏഷ്യൻ പെസഫിക് അവാർഡ്, അങ്ങനെ വേറെ കുറച്ച് അവാർഡിന് പിന്നെ ഇതിന് കൊടുക്കുന്നത് കൊണ്ട് അത് റിലീസാക്കാൻ പാടില്ല എന്നൊരു നിയമം ഉണ്ട്. അത് കാരണമാണ് അതിന് അത് ഉടനെ റിലീസാക്കാത്തത്. എന്തായാലും ഈ ഓണം കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ ദിവസത്തേക്ക് റിലീസ് ഉണ്ടായിരിക്കും. പേരറിയാത്തവർ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തിയേറ്ററിൽ പോയി പേരറിയാത്തവർ എന്ന സിനിമ കണ്ട് എനിക്ക് എന്തിനാണ് അവാർഡ് കിട്ടിയെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ സുഹൃത്തുക്കൾ പലരും എന്നെ ഫോൺ ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ട്, ഡേയ് ഇവിടെ ആൾക്കാരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞാൽ എന്തിനാ സുരാജിന് എന്ത് വകുപ്പിലാണ് ഇതിന് അവാർഡ് കൊടുത്തത്, സുരാജിനൊക്കെ എന്തിനാണ് കൊടുക്കുന്നത്, വേറെ ആർക്കെങ്കിലും കൊടുത്തുകൂടെ എന്ന് ചോദിക്കുന്നു. അത് ചിലപ്പോൾ എന്നെ ഇഷ്ടപ്പെടാത്ത ആൾക്കാരൊക്കെ ആയിരിക്കും. അവരൊക്കെ പ്രത്യേകിച്ച് ഈ പേരറിയാത്തവർ എന്ന സിനിമ പോയി കാണുക, പിന്നെ അതിനുശേഷം നിങ്ങൾ തീരുമാനിക്കൂ. കാരണം ഏറ്റവും വലിയ അവാർഡെന്ന് പറയുന്നത് എനിക്ക് പ്രേക്ഷകർ തരുന്ന കയ്യടിയും ആ ചിരിയും ആ പ്രോത്സാഹനവും ഒന്ന് മാത്രമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഈ സിനിമ ഇറങ്ങുമ്പോൾ നിങ്ങളത് കാണണം, വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയും കൂടി ചെയ്യണം. ഭയ്യാഭയ്യ തിയേറ്ററിൽ നിറഞ്ഞാറിക്കൊണ്ടിരിക്കുന്നു, ഇനി കാണാൻ ഒരുപാട് പ്രേക്ഷകർ ബാക്കിയുണ്ട്. അവരോട് എന്താണ് പറയാനുള്ളത്? അവരോട് കാണാത്ത പ്രേക്ഷകരെല്ലാം ഭയ്യാഭയ്യ കാണുക, നല്ല വിഷ്വൽ ട്രീറ്റ് ആണ്. വിനോദ് ഇല്ലംപള്ളിയാണ് അതിൻ്റെ ക്യാമറ, ഡയറക്ടർ ജോണി ആന്റണിയാണ്, തിരക്കഥാകൃത്ത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട ബെന്നി പി നായരമ്പലമാണ്. പിന്നെ നിങ്ങളുടെ ഇഷ്ട താരങ്ങൾ ആയ നമ്മുടെ ചാക്കോച്ചനും ബിജു മേനോനും വീണ്ടും ഒരുങ്ങിക്കുന്ന ചിത്രമാണ്. അതിൽ ഒരു മുഴുനീള ക്യാരക്ടറാണ് ഞാൻ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അതായത് കുട്ടികളടക്കം നന്നായിട്ട് ചിരിച്ച് രസിച്ച് ഒരു 2 മണിക്കൂർ ഫുൾ ടോട്ടലി എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കണ്ട് തിരിച്ചു വരാൻ പറ്റിയൊരു സിനിമയാണ് ഭയ്യാ ഭയ്യാ. കാണാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എത്രയും വേഗം തിയേറ്ററിൽ ചെന്ന് കാണുക. അടിപൊളി സിനിമയാണ് ഇത്. നമ്മുടെ എൻ്റെ ക്രൂവിന് വേണ്ടിയിട്ട് ഞാൻ കൂടി തരുന്ന ഒരു ഓണ സമ്മാനമാണ് ഭയ്യാ ഭയ്യാ. തീർച്ചയായിട്ടും കാണുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.